കൊടക്കാട് കളത്തേരിയിൽ സർക്കാർ പ്രഖ്യാപിച്ച നാടൻ കലാ ഗവേഷണ കേന്ദ്രം പദ്ധതി പ്രഖ്യാപനത്തിലൊതുങ്ങി. തെയ്യം പോലെയുള്ള നാടൻ കലകളെക്കുറിച്ച് പഠനത്തിനും മറ്റുമാണ് ഇവിടെ ഇങ്ങനെയൊരു പഠന കേന്ദ്രം വിഭാവനം ചെയ്തത്. നാട്ടുകാരിൽ ഏറെ പ്രതീക്ഷയുണർത്തിയ ഒരു പദ്ധതിയായിരുന്നു കൊടക്കാട് കളത്തേരിയിൽ സർക്കാർ പ്രഖ്യാപിച്ച നാടൻ കലകളെക്കുറിച്ചുള്ള ഗവേഷണത്തിനും പഠനത്തിനുമായുള്ള നാടൻ കലാ ഗവേഷണ കേന്ദ്രം. കഴിഞ്ഞ ബജറ്റിലും 40 ലക്ഷം രൂപ പ്രാഥമിക ചിലവിനായി വകയിരുത്തിയിരുന്നു. പക്ഷേ പദ്ധതി പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. 7 ഏക്കർ സ്ഥലമുണ്ടായിരുന്നത് മിച്ചഭൂമിയായി പലർക്കും പതിച്ചു നൽകി 3.5 ഏക്കറിലേക്ക് ചുരുങ്ങി. തെയ്യം പോലെയുള്ള നാടൻ കലകളെക്കുറിച്ച് പഠനത്തിനും മറ്റുമാണ് ഇവിടെ ഇങ്ങനെയൊരു പഠന കേന്ദ്രം വിഭാവനം ചെയ്തത്. ഇതിനിടെ വർഷങ്ങൾ പലതു കഴിഞ്ഞിട്ടും പദ്ധതി യാഥാർത്ഥ്യമായില്ല. കലാസ്നേഹികളുടെയും നാട്ടുകാരുടെയും കാത്തിരിപ്പ് വൃഥാവിലാവുകയാണ്. കൊടക്കാട് കലാഗ്രാമം എന്ന് പറയുന്നത് കൊടക്കാട് ഗ്രാമം വളരെ വലിയ ഗ്രാമമാണ്. അതിൻ്റെ തെക്കേറ്റത്ത് കരുവള്ളൂർ ഗ്രാമത്തിൻ്റെ അടുത്ത് വരുന്ന പാറക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. 7 ഏക്കറ കൊല്ലങ്ങൾക്ക് മുമ്പ് കലാനികേതന് വേണ്ടി, കൊടക്കാട് കലാനികേതന് വേണ്ടി ഒഴിച്ചു വെച്ചത്. അപ്പം ഫോക്ലോറുകാരെ വിളിച്ചപ്പോൾ അവർ അന്വേഷിച്ചപ്പോൾ അവർക്ക് കിട്ടിയ വിവരം അത് കലാഗ്രാമത്തിന് 7 ഏക്കറ വേണ്ട, അത് ഗവൺമെൻറ് തീരുമാനിച്ച് 3 ഏക്കറ 3 സെൻറ്റാണ്, അതിപ്പോഴും അവിടെയുണ്ട്, അത് നിങ്ങൾക്ക് പതിച്ചു കിട്ടും, അപ്പം നിങ്ങൾക്കതിൽ കലാഗ്രാമം തുടങ്ങാം എന്നാണ് ലേറ്റസ്റ്റ് കിട്ടിയ വിവരം. അപ്പം അത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ചെയ്യാൻ പോകുന്ന കാര്യം, ലക്ഷ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഫോക്ലോർ എന്ന് പറഞ്ഞാൽ നാടൻ കലകളാണ്, നാടൻ കലകളെ ഉദ്ധരിക്കുക. ആ നാടൻ കലകളെ ബന്ധപ്പെട്ട കലാകാരന്മാരുണ്ട്, അവശ കലാകാരന്മാർ കുറേയുണ്ട്, നല്ല ചെറുപ്പക്കാർ കലാകാരന്മാരുണ്ട്, അവരെ വേണ്ടുന്ന അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായം ചെയ്തു കൊടുക്കുക. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ.